ചവറ പന്മന ഗ്രാമപഞ്ചായത്തുകളുടെ കിഴക്കൻ മേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നത് സംബന്ധിച്ച് എൻ കെ പ്രേമചന്ദ്രൻ എം പി സ്ഥലം സന്ദർശിച്ചു. ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് നിലവിലെ ഓടകളിൽ കൂടി വെള്ളം ഒഴുകിപ്പോകാത്ത സാഹചര്യമുണ്ട്. ഇതാകട്ടെ കിഴക്കൻ പ്രദേശത്തെ വെള്ളക്കെട്ടിലാക്കും. ഈ പ്രശ്നത്തിന് പരിഹാരം തേടിയാണ് എം പിയും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചത്. ദേശീയപാത 66 നവീകരണവുമായി ബന്ധപ്പെട്ട കിഴക്കൻ മേഖലയിൽ വെള്ളക്കെട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പി സ്ഥലം സന്ദർശിച്ചത്. ചവറ പന്മന ഗ്രാമപഞ്ചായത്തുകളുടെ കിഴക്കൻ പ്രദേശങ്ങൾ മഴക്കാലത്ത് കടുത്ത വെള്ളക്കെട്ടിലാകും. നിലവിൽ ദേശീയപാത നവീകരിക്കുമ്പോൾ നിലവിലുള്ള ഓടകൾ ഇല്ലാതാകുന്ന സ്ഥിതിയുണ്ട്. ഏതാണ്ട് 6 ഓടകളാണ് ദേശീയപാതയ്ക്ക് കുറുകെ കടന്നു പോകേണ്ടത്. ഈ ഓടകളെല്ലാം നിലവിൽ അടഞ്ഞ സ്ഥിതിയാണ്. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെ എം പിയോട് പരാതിപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു എം പിയുടെ സന്ദർശനം. ദേശീയപാത അതോറിറ്റിയോടും ബന്ധപ്പെട്ട കരാർ കമ്പനിയോടും വിഷയം ചർച്ച ചെയ്തതായി എം പി വ്യക്തമാക്കി. ഓട നിർമ്മാണത്തിലെ അപാകത സംബന്ധിച്ച വിലയിരുത്തലും നടത്തി. ചവറ പന്മന എന്നിവയുടെ കിഴക്കൻ ഭാഗത്തുനിന്നും ഒഴുകിപ്പറ്റുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള അപര്യാപ്തതയുണ്ടെന്ന് എം പി പറഞ്ഞു. പരിമിതമായ ഡ്രെയിനേജ് സൗകര്യം മാത്രമാണ് നിലവിലുള്ളത്. മഴയിൽ ഒഴുകിയെത്തുന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത് വലിയ പ്രതിസന്ധിക്കും കാരണമാകും. ഇതിന് പരിഹാരം കാണാനുള്ള ശ്രമം നടത്തുമെന്നും എം പി വ്യക്തമാക്കി. തോട്ടിന് വടക്ക് മുകുന്ദപുരം തുടങ്ങിയിട്ടുള്ള കൊട്ടുകാട് തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം, ആ വെള്ളം ഈ പറയുന്ന ഡ്രെയിനേജ് കനാലിലൂടെ കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ആകെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഈ കാര്യത്തെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു രേഖ നിവേദനം തയ്യാറാക്കി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ബന്ധപ്പെട്ടവരുമായും കരാർ കമ്പനിയുമായും ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് പരമാവധി ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഈ ലഭിക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരും കരാറുകാരും ജനപ്രതിനിധികളുടെയും ചർച്ച വിളിച്ച് ഈ പ്രശ്നത്തിൽ എന്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ആവശ്യമായ പരിശോധനകൾ നടത്തുന്നതാണ്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് JR സുരേഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി, ജയപ്രകാശ്, സുനിൽ, കുറ്റി ലത്തീഫ് തുടങ്ങിയവരും എം പിക്കൊപ്പം ഉണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ ചവറ.